മഴ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി കണ്ണൂർ ജില്ലയിൽ ചൊവ്വാഴ്ചയും അവധി പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ചയ്ക്ക് പിന്നാലെയാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ മലബാർ മേഖലയിൽ ശക്തമായ മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. സ്കൂൾ, കോളേജ്, മദ്രസ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ നാളെ കണ്ണൂരിൽ അവധിയായിരിക്കും. അംഗനവാടികൾക്കും അവധി ബാധകമാണ്. ഇത്തരത്തിലുണ്ടാകുന്ന അപ്രതീക്ഷിത അവധികൾ കാരണം നഷ്ടപ്പെടുന്ന പഠന സമയം ക്രമീകരിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവധി നൽകുന്നതിനോടൊപ്പം കെടുതി സാധ്യതകളിൽ നിന്ന് വിദ്യാർത്ഥികൾ വിട്ടുനിൽക്കണമെന്നും കളക്ടർ ഉണർത്തി. അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ നൽകിയ അറിയിപ്പിന് താഴെ കളക്ടറെ പുകഴ്ത്തി നിരവധി പേരാണ് പ്രതികരിച്ചിരിക്കുന്നത്. കളക്ടർ മുത്താണ്, കളക്ടറുടെ കരുതൽ, എന്തൊരു കെയറിംഗ് ആണ് സാറേ തുടങ്ങി പല ഹാസ്യം കലർത്തിയ കമന്റുകളാണ് ഫേസ്ബുക്കിൽ കാണാനിടയായത്. തിങ്കളാഴ്ച സംസ്ഥാനത്തെ 3 ജില്ലകളിൽ അവധി നൽകിയിരുന്നു. കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് തിങ്കളാഴ്ച അവധി. ഈ ജില്ലകളിൽ ചൊവ്വാഴ്ചയും അവധിയായിരിക്കും. മലബാർ ജില്ലകളിൽ കനത്ത മഴ തുടരുകയാണ്. പലയിടത്തും നാശനഷ്ടങ്ങൾ വന്നെന്ന് റിപ്പോർട്ടുകളുണ്ട്. വരുന്ന ഏതാനും ദിവസം കൂടി മഴ കനക്കുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജനങ്ങൾ ജാഗ്രത പാലിക്കാനും നിർദ്ദേശമുണ്ട്. അതേസമയം ഉള്ളിക്കൽ പഞ്ചായത്തിനോട് ചേർന്ന് കർണാടക വന മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായി. വണ്ടിയംതോട്, വയത്തൂർ, മണിക്കടവ് എന്നിവിടങ്ങളിൽ വെള്ളം ഉയർന്നു. ചപ്പാത്ത് പാലം വെള്ളത്തിൽ മുങ്ങിയതോടുകൂടി ഗതാഗതം സ്തംഭിച്ചു. കോളയാട് കടവ് പാലവും വണ്ടിയത്തോട് പാലവും വെള്ളത്തിലായി. ഉച്ചയ്ക്ക് ശേഷമാണ് മേഖലയിൽ പെടാപ്പാട് വീണ വെള്ളം കയറിയത്. മണിക്കടവ് ടൗണിലും കടകളിലും വെള്ളം കയറിയിട്ടുണ്ട്. വയനാട്ടിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലകളിലും അവധിയാണ്. പ്രൊഫഷണൽ കോളേജുകൾക്കും അംഗനവാടികൾക്കും ഉൾപ്പെടെയാണ് അവധി. അതേസമയം നേരത്തെ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ലെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കുട്ടികൾ അനാവശ്യമായി പുറത്തിറങ്ങാൻ പാടില്ല. കടുത്ത നിയന്ത്രണങ്ങളും ഉണ്ടെന്ന് കളക്ടർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു.